കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു ഇന്ത്യൻ കുഞ്ഞ് മരിക്കുകയുണ്ടായി. കാരണം രാത്രിയിലുണ്ടായിരുന്ന വെറും ഒരു ചുമ, അതിൻ്റെ ബേസിക് റീസൺസ് അറിയാത്തത് കൊണ്ട് മാത്രം അത് വഷളായി അങ്ങനെ സംഭവിച്ചു പോയതാണ്. ജർമ്മൻ ഡോക്ടേഴ്സ് ഇന്ത്യൻ പാരൻസിൻ്റെ അറിവ് കഴിഞ്ഞേയും പാരൻസ് ഡോക്ടേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റിനെയും പറ്റി പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയതല്ലാതെ മുൻപേ എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. സോ ഒരു ഇന്ത്യൻ പാരൻസിനും ഇങ്ങനെ വരരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിലുണ്ടാകുന്ന ചുമ ശരിക്കും എന്താണ്? എവിടെയാണ് നമ്മൾക്ക് തെറ്റുപറ്റുന്നത്? കുട്ടികളിലുണ്ടാകുന്ന ജലദോഷവും ചുമയും ഒക്കെ വളരെ നോർമലായിട്ട് വരുന്ന ഒരു സംഭവമാണ്. എന്നാൽ തുടക്കത്തിൽ രാത്രിയിൽ മാത്രം കാണുന്ന ചുമയുടെ റീസൺ കുട്ടി വായിലൂടെ ബ്രീത്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. കുഞ്ഞ് വായിലൂടെ ബ്രീത്ത് ചെയ്യുമ്പോൾ തൊണ്ട ഡ്രൈ ആവുകയും അത് കാരണം കുട്ടി ചുമക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുഞ്ഞ് വായിലൂടെ ബ്രീത്ത് ചെയ്യാനുള്ള കാരണം എന്താണ്? ഒബ്വിയസ്ലി മൂക്കടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കുട്ടി വായിലൂടെ ബ്രീത്ത് ചെയ്യുന്നത്. മൂക്കടപ്പിന് ഫോർമുല ഫീഡിങ് ഒരു വലിയ റിസ്ക് ഫാക്ടറാണ്. പക്ഷേ മൂക്കടപ്പ് ബാക്ടീരിയയോടും വൈറസിനോടും മറ്റ് ഫോറിൻ ബോഡികളോടുമുള്ള കുഞ്ഞിൻ്റെ ബോഡിയുടെ ആദ്യത്തെ പ്രതിരോധമാണ്. ഈ പ്രതിരോധത്തെയാണ് നമ്മൾ തെറ്റായ രീതിയിൽ കൈകാര്യം ചെയ്ത് വഷളാക്കുന്നത്. നമ്മളെന്ത് തെറ്റാണ് ചെയ്യുന്നത്? നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോകും, മരുന്ന് വാങ്ങും, കൊടുക്കും. പക്ഷേ അവിടെ നിങ്ങൾ ഡോക്ടർ പറയുന്ന ഒരു ചെറിയ കാര്യം മറന്നു പോവുകയോ അല്ലെങ്കിൽ ചെയ്യാൻ വളരെ സീരിയസ് ആയി എടുക്കാത്തതോ ആണ് തെറ്റായി വരുന്നത്. അതെന്ത് കാര്യം? ഞാൻ പറഞ്ഞു വരുന്നത് ഈ സാധനത്തിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ നോർമൽ സലൈനും. ഇത് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ. നിങ്ങൾക്കും അതിൻ്റെ ഇമ്പോർട്ടൻസ് ശരിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആക്കി തരാം. ഒരു ഒച്ചിനെ കൊല്ലാൻ അതിൻ്റെ മേത്ത് നമ്മൾ ഉപ്പിട്ടാൽ മതിയാകും. ബിക്കോസ് ഇറ്റ് മെയ്ഡപ്പ് ഓഫ് സ്ലൈം. ഇതേ സ്ലൈം തന്നെയാണ് ജലദോഷവും ചുമയും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ശരീരത്തിലും ഉത്പാദിപ്പിക്കപ്പെടുന്നത്. ഉപ്പിനേക്കാൾ ബെറ്റർ അല്ലേ മരുന്ന്? നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. മനസ്സിലാക്കുക, നോർമൽ സലൈൻ അത്രയും തുച്ഛമായ ഒരു സാധനമായിരുന്നെങ്കിൽ ഡോക്ടർമാർ മരുന്നിൻ്റെ കൂടെ അത് നിർദ്ദേശിക്കേണ്ട ആവശ്യമുണ്ടോ? കോൾഡ് കഫ് മെഡിസിൻസ്, എസ്പെഷ്യലി സിട്രസിൻ പോലെയുള്ള ആൻറ്റി ഹിസ്റ്റമിൻസ് യൂസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ബോഡിയുടെ പ്രതിരോധത്തിന് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് അതൊരു സിംറ്റോമാറ്റിക് ട്രീറ്റ്മെൻ്റ് ആയിട്ട് പെട്ടെന്ന് ചുമയും ജലദോഷവും നിർത്തും. പക്ഷേ ചുമയും തുമ്മലും പെട്ടെന്ന് നിൽക്കുന്നത് വഴി ബാക്ടീരിയയും വൈറസും എല്ലാം വളരെ ഈസി ആയിട്ട് നമ്മുടെ ലങ്സിലേക്ക് എത്തിച്ചേരുകയും അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അലോപ്പതി മരുന്നുകളൊക്കെ എടുക്കുന്നത് ദോഷമാണെന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ മരുന്നുകൾ എടുക്കേണ്ട രീതിയിലല്ല പലപ്പോഴും എടുക്കുന്നത്. ഇവിടെ ഡോക്ടർമാർ ആൻറ്റിബയോട്ടിക്കുകൾ അങ്ങനെ എഴുതി കൊടുക്കാറില്ല. ഇപ്പോൾ 2 വർഷമായി എല്ലാ വെതർ ചേഞ്ചിനും എൻ്റെ പിള്ളേർക്ക് ജലദോഷവും പനിയും ഒക്കെ വരാറുണ്ട്. ആകെ ഒരു നാസൽ സലൈനും ഗാർഗ്ലിങ്ങും ആവി പിടിക്കലും ഒക്കെ കൊണ്ട് കടന്നു പോയിട്ടുണ്ട്. ഇതുവരെ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട വന്നിട്ടില്ല. കാരണം നാസൽ സലൈൻ ഒരു പ്രിവെൻറ്റീവ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. നാസൽ സലൈൻ ഉപയോഗിക്കുന്നത് വഴി കുഞ്ഞിൻ്റെ മൂക്ക് തുറക്കുകയും കുഞ്ഞിന് ഈസി ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുവഴി രാത്രിയിലുണ്ടാകുന്ന ചുമ നിൽക്കുകയും ചെയ്യും. മാത്രമല്ല, നാസൽ സലൈനിൽ ബാക്ടീരിയയ്ക്കോ വൈറസിനോ ഗ്രോ ചെയ്യാനോ മൾട്ടിപ്ലൈ ചെയ്യാനോ പറ്റാത്തത് കൊണ്ട് തന്നെ അത് ലങ്സിലേക്കൊക്കെ സ്പ്രെഡ് ആവുന്നത് തടയുകയും ചെയ്യും. സോ നാസൽ സലൈൻ യൂസ് ചെയ്യാതെ മറ്റ് മെഡിസിൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് വളരെ തെറ്റായ ഉള്ള ഒരു കാര്യമാണ്. പറ്റുമെങ്കിൽ വലിയ കുട്ടികളെയൊക്കെ ഉപ്പുവെള്ളം വെച്ച് ഗാർഗിൾ ചെയ്യാൻ പഠിപ്പിക്കുക. മെഡിസിൻസുകളൊക്കെ അതിൻ്റെ രീതിയിൽ തന്നെ യൂസ് ചെയ്യുക. തനിയുള്ള ട്രീറ്റ്മെൻറ്റുകൾ പൊതുവെ ഒഴിവാക്കുക. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ള അമ്മമാരിലേക്ക് എത്താൻ വേണ്ടി ലൈക്ക് ചെയ്യുക. സോ താങ്ക് യു ഫോർ വാച്ചിങ്.